എന്റെ യുവാക്കളെ, ഇന്നത്തെയും ഇന്നലത്തെയും അല്ല, ആയിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെ സംസ്കാരമാണിത്. ഇന്നും അത് തന്നെ ചെറുപ്പക്കാരന്റെ ദൗർബല്യം. എന്ന് അള്ളാഹുവിന്റെ റസൂല് പോലും ജനിക്കുന്നതിന് മുൻപ് മരണപ്പെട്ട 19-കാരനായ ത്വറഫത്ത് എന്ന മഹാകവിയാണ് പറഞ്ഞതെങ്കിൽ, കഅബത്തിൽ തൂക്കപ്പെട്ടതായ ഖില്ലയിൽ തൂക്കപ്പെട്ട ഏറ്റവും ശക്തമായ അവാർഡിനർഹമായ കവിതയുടെ കർത്താവ് ത്വറഫ 19 വയസ്സായ ചെറുപ്പക്കാരനായപ്പോ കൊല്ലപ്പെട്ട കവി, ആ കവിയുടെ സുദീർഘമായ കവിത അറബ് സാഹിത്യം പഠിക്കാൻ എന്നും അവലംബഗ്രന്ഥമാണ് അൽ മുഅല്ലഖത്തു സാനിയ. ഞാനൊക്കെ അങ്ങനെ പഠിച്ചതാ, അറബ് സാഹിത്യം പഠിക്കാൻ, ഖുർആന്റെ ഭാഷ പഠിക്കാൻ. ഞങ്ങളിത് പഠിക്കുന്നു, പഠിപ്പിക്കുന്നു ഉന്നത അറബി കോളേജുകളിൽ. ഇരുപത് വയസ്സായ 19 വയസ്സായ അന്നത്തെ തുറഫയുടെ മനസ്ഥിതിയല്ലേ ഇന്നത്തെ ചെറുപ്പക്കാരൻ, ഇവിടത്തെ നടുവക്കാട്ട് മുസ്ലിമീങ്ങളായി നിസ്കരിക്കുന്ന ചെറുപ്പക്കാർ, കുട്ടികളെ ഉദ്ദേശിച്ച് പറയുകയല്ല ഞാൻ, നമ്മളടക്കമുള്ള സമൂഹത്തിന്റെ നല്ല ഒരു ഭാഗം, നല്ല ഒരു ശതമാനം, വലിയ ഒരു ഭാഗം നമ്മുടെ പ്രദേശത്തടക്കം ചെറിയ ചെറിയ കുട്ടികൾ കുടിക്കുന്നവരല്ലെന്ന് പറയാൻ കഴിയില്ല. കുടിക്കാത്തവരുണ്ടെന്ന് പറയാൻ ശരിക്കും നെഞ്ചത്ത് കൈവച്ച് പറ്റുന്നവർ വളരെ കുറവായിരിക്കും. പണ്ടെങ്കിലും കുടിച്ചില്ല എന്ന് പറയാൻ കഴിയുന്നവർ സമൂഹത്തിൽ വളരെ കുറവായിരിക്കും. അല്ലാഹു നമ്മുടെ സമൂഹത്തെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അന്നത്തെ ചെറുപ്പക്കാരനെ നോക്കി, ഞാനങ്ങനെ മലകേറുന്നവനല്ല, പേടിച്ചോടിച്ചു പോകുന്ന ഏതെങ്കിലും ഗുഹയിൽ പോയി പോകുന്ന പേടിത്തൂറിയല്ല. വലാക്കിമ്മത്തായസ്തർഫിദിൽ ഖൗമു അർഫിദീ, എന്നെ ആർക്ക് സഹായത്തിന് കിട്ടണോ ഞാൻ അവിടെ ഓടിയെത്തും. ഇങ്ങനത്തെ ലൈക്കാരതിന്റെ മുന്നിൽ ഇതെല്ലാ സഹായക്കാരും പറ്റിയാ നിങ്ങൾ മനസ്സിലാക്കണ്ട. വിളിച്ചാ സഹായത്തിനും അല്ല കിട്ട, ഓടി വരാൻ അവരാ കിട്ട, കല്യാണം ഭംഗിയാക്കവരാണ്, തക്കാരം ഭംഗിയാക്കവരാണ്, മരിച്ചോടുത്ത് ശരിപ്പെടുത്തവരാണ്, നാലാള് കൂലിയോടുത്ത് ഓവർ ശരിയാക്കുന്ന അവരാണ്, വാഹനങ്ങളൊക്കെ ശരിക്കും തിരിച്ചുവിടുന്ന അവരാണ്. ഇതാ അയാളും പറയുന്നത്, വല്ലസ്തൂബി ഹല്ലാലിത്തിലായി മഹാപതൻ വലാക്കിമ്മത്തായസ്തർഫിദിൽ ഖൗമു അർഫിദീ, മനുഷ്യനെപ്പോൾ എന്റെ സഹായം വേണോ ഞാനുണ്ട്, ആർക്കെന്റെ സഹായം വേണോ ഞാനുണ്ട്, എവിടെ എന്റെ സാന്നിധ്യം അറിയണോ ഞാനുണ്ട്. وَإِن تَبْغِنِي فِي حَلْقَةِ الْقَوْمِ تُلْفِنِي وَإِن تَقْتَنِسْنِي فِي الْحَوَانِيتِ تَسْتَدِي. പക്ഷേ ജനസദസ്സുകളിലും സഭകളിലും എന്നെ കാണണോ ഞാനുണ്ട്, ക്ലബുകളിലും മറ്റും എന്നെ കാണണോ ഞാനുണ്ട്, ഇനി അവിടെ ഒന്നും കണ്ടില്ലെങ്കിൽ കള്ള് ഷാപ്പിൽ വന്നിട്ട് എന്റെ വേട്ടയാടി എങ്കിലെങ്കിലും എന്നെ കിട്ടും. ആ വേട്ടയാടുക എന്നാ പദം, വൈന്ന് തക്ക് തനിസിനി, എന്നെ വല വെച്ച് പിടിക്കുന്നെങ്കിൽ, ഫിൽ ഹവാനീതി, കള്ളിഷാപ്പിൽ പോയിട്ട് എന്നെ വല വെച്ച് പിടിക്കണോ, സ്വസ്ഥതി പിടിക്കാം, ഒന്നുകിൽ കള്ളിഷാപ്പില് അല്ലെങ്കിൽ ജനസദസ്സിന്. അല്ലാതെ മലയിലൊന്നും പോയി കുത്തിരിക്കണ പേടിത്തൂരയല്ല ഞാൻ. നിനക്ക് വേണോ അതിരാവിലെ വാ, അതിരാവിലത്തെ ബെഡ് കോഫി ആക്കിയിട്ട് നല്ല നിറച്ച ക്ലാസ് ഞാൻ നിനക്ക് തന്നേക്കാം. വേണ്ടേ വേണ്ട, വേണോ വേണമെങ്കിൽ തരാം, ഫസ്ദതി വേണ്ടും വേണ്ടും വേണോ ഏറ്റിത്തരാ, ആർക്കും തരാ. ഞാനൊരു കുടിയനാണെന്ന് കരുതിയിട്ട് തറവാടില്ലാത്തവനല്ല, കുടുംബമില്ലാത്തവനല്ല, സമ്പന്നനല്ലാത്തവനല്ല, പേര് കേട്ട തറവാട്ടിൽ പെട്ടുതുടങ്ങുന്നവനാണ് ഞാൻ, വലിയ വമ്പൻ. ഈ അടുത്ത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരു വലിയ മുസ്ലിം ഹാജിയാണ്, ജനങ്ങൾ അദ്ദേഹത്തെ വല്ലാതിരിക്കുന്നു. പക്ഷെ അദ്ദേഹം മരണപ്പെട്ടു നോക്കുമ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വത്ത് സ്ഥലമൊക്കെ കൂടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ തിരിയും. അപ്പൊ ശരിക്കും ആ കുടുംബത്തിനൊരു കുറച്ചിലാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ റമദാൻ മാസത്തിന് മരണപ്പെട്ട അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാവട്ടെ. ഇനി സംരംഭങ്ങളിൽ മുന്നിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ മക്കൾക്ക് മുതൽ കൊടുക്കാൻ വയ്യ. കുടിയന്മാർ, മുഴുക്കുടിയന്മാർ,
എന്നിട്ട് അദ്ദേഹത്തിന്റെ മുതലുകൾ എന്ത് ചെയ്തിരിക്കുന്ന അത്രേ മരുമക്കളുടെ പേരിലും ആ മരുമക്കൾ എന്ന മക്കളെ പെണ്ണുങ്ങളെ മക്കളെ പെണ്ണുങ്ങളുടെ പേരിലും പേരക്കുട്ടികളുടെ പേരിലും എഴുതിച്ചിട്ട് പിതാമഹൻ മരിക്കേണ്ടി വരിക. മക്കൾക്ക് കൊടുക്കാൻ വയ്യ. കുടിയന്മാർ മുഴുവൻ മക്കൾ കുടിയന്മാർ, പ്രതാപമുള്ളവരാണ്, കഴിവുറ്റവരാണ്, പേര് കേട്ട തറവാടാണ്. നമ്മുടെ നാട്ടിലൊക്കെയും അങ്ങനെ പരിധിയാൽ എത്രയോ പേര് കാണും. എന്നെ നീ തെരഞ്ഞാൽ ഇലാതിറുവത്തിൽ ബൈത്തിൽ കരീമിൽ മുസമ്മദി. ഏവരും ലക്ഷ്യമാക്കുന്ന രാവും വൈകുന്നേരവും ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലെ ശിഖരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ഉയർന്ന കുടുംബത്തിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കുടിക്കാതെ പറ്റൂല, കള്ളുഷാപ്പ് പോകാതെ പറ്റൂല, അല്പം പൂസാകാതെ പറ്റൂല. നദമായ ബിദും കന്നുജുമീവ കൈനതുൻ തറുഹു ഇലൈനാ ബൈന വുറുദിം വ മുജ്സദി. കുടിച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് കുറച്ച് കൂട്ടുകാരെ. നദമായ ബിദുൻ വെളുത്ത അപ്സരസുകളായ കൂട്ടുകാരികൾ, കന്നുജൂം നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്ന അപ്സരസുകളായ കൂട്ടുകാരികൾ, അതാണ് കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് വേണ്ടത്. കൈനത്തു പാടി രസിപ്പിക്കാൻ നല്ല നർത്തകിയും ഡാൻസ് എടുക്കുന്ന നർത്തകിയും ഞങ്ങളുടെ ക്ലബിലുണ്ട്. ഉന്നത ക്ലബിൽ പോയാൽ, രാത്രി ഉയർന്ന ക്ലബിൽ പോയാൽ, പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോയാൽ, ഇനി പാട്ട് സിറ്റികളും മറ്റേ സിറ്റികളും മറിച്ചേ സിറ്റികളൊക്കെ വരുമ്പോ അവിടെയൊക്കെ ഒരുക്കപ്പെട്ട ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയാൽ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ മുതലാളിമാർ തെണ്ടിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി യന്ത്രം പോലെ പണിയെടുത്ത് ഗൾഫിൽ നിന്ന് പ്രയാസപ്പെട്ടുണ്ടാക്കി വരുന്ന പണം ചെലവഴിക്കുന്നത് എവിടെയാണെന്ന് കാണാ. ഉപകാരപ്രദമല്ലാത്ത ഏതെല്ലാം ഇങ്ങനെയാണ് നമ്മുടെ പണം പോകുന്നതെന്ന് കാണാ. നമ്മുടെ മാപ്പിളക്കാരായ നമ്മുടെ മലപ്പുറം ജില്ലയിലെ മാപ്പിള മക്കൾ എവിടെയൊക്കെ ദുഷിച്ചുകൊണ്ടാണ് ഈ സമ്പത്ത് മുഴുവൻ നശിപ്പിച്ച് കളയുന്നത്, പാപ്പരാകുന്നത് എന്ന് കാണാ. ഇത് തന്നെയാ 1400 കൊല്ലം മുമ്പ് റസൂലുള്ള ജനിക്കുന്നതിന് മുമ്പ് അജ്ഞാതരായിരുന്ന അജ്ഞരായിരുന്ന വിദ്യയില്ലാത്ത ജാഹലിയത്തിലെ ജനതയിലെ സാഹിത്യകാരന്മാർ പറയുന്ന ചിത്രമെങ്കിൽ ആ ചിത്രത്തിൽ നിന്ന് ഒരു വണിയെങ്കിലും അപ്പുറം കടക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. സംസ്കാരം ഒരു ലേശമെങ്കിലും നേടാൻ നമുക്ക് കഴിഞ്ഞില്ല. അയാൾ പറഞ്ഞ അത് തന്നെ അന്നും മിനിസ്കത്തുകൾ ഇട്ടിട്ടും നീണ്ട മാസ്റ്റുകൾ ഇട്ടിട്ടും ആടാനും പാടാനും രസിക്കാനും രസിപ്പിക്കാനും വേണ്ട തരത്തിലുള്ള പെണ്ണുങ്ങൾ നർത്തകിമാർ ഞങ്ങൾക്ക് കൂട്ടായി കുടിച്ചു പുസായാൽ പിന്നെ ഇല്ലേ ഞങ്ങളുടെ ഷാപ്പിൽ. നമ്മളെ ലയൻസ് ക്ലബ്ബുകൾ, നമ്മളെ മറ്റേ ക്ലബ്ബുകൾ, ഉയർന്നവർ പോയി താമസിക്കുന്ന കളിക്കുന്ന സ്ഥലങ്ങൾ, വിനോദ കേന്ദ്രങ്ങൾ അവിടുത്തായി പറയുന്നത്, പിന്നെ അവിടെ നിന്നിട്ട് പറയുന്നത് വലിയ രസമാണ്. ഇന്നത്തെ ഉണ്ടാക്കുന്ന ചുറ്റുസുഖമൊന്നുമല്ല അത്, ശരിയായ ശുദ്ധമായ സുന്ദരികൾ അതിനാക്കി വെച്ചത് പറഞ്ഞിട്ട് പഴയതും പുതിയതുമായ മുതലുകൾ വിറ്റ് പുലച്ച് ഞാൻ കുടിച്ചുകൊണ്ടിരിക്കും. ഇല്ല അന്തഹാമത്തിനിൽ ചൊറി പിടിച്ച് വരണ്ട് ഒന്നിനും പറ്റാതായ പരുവത്തിലായ ഒട്ടകത്തെ അകറ്റി പട്ടി തൊട്ടകലം പോലെ മാറ്റി നിർത്തപ്പെടുന്നത് പോലെ കുടുംബങ്ങൾ അകറ്റി, ഉറ്റവരകറ്റി, ഇഷ്ടക്കാരകറ്റി, ഉമ്മയും ബാപ്പയും അകറ്റി, ആർക്കും വേണ്ടാത്തവനായി കഴിയേണ്ടത് വരെ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കും, അതുവരെ ഞാൻ രമിച്ചുകൊണ്ടിരിക്കും, അതുവരെ ഞാൻ രസിച്ചുകൊണ്ടിരിക്കും, അതുവരെ ഞാൻ വിറ്റു തുലച്ചുകൊണ്ടിരിക്കും എന്ന് 1400 കൊല്ലം മുൻപ്, 14-15 നൂറ്റാണ്ട് മുൻപ് അഷ്റഫുൽ ഹൽക്ക് ജനിക്കും മുമ്പ് മരണപ്പെട്ട തുറഫ എന്ന ആൾ, അന്നത്തെ ജാഹിലിയത്തിലെ ചിന്തയും അദ്ദേഹത്തിന്റെ കവിത അദ്ദേഹം ശരിക്കും ഉൾക്കൊള്ളുന്ന ജീവിതവും വരച്ചു കാണിക്കുന്നുവെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരൻ എത്തിയതും അവിടെ തന്നെ. അവണ്ണൊരു അടിയാണോ അപ്പുറം പോയിട്ടില്ല. മദ്യം മധുരാക്ഷി, മദ്യം മധുരാക്ഷി, ഇതിന്റെ അപ്പുറത്തിൽ പിന്നെ എന്താ ഇതിന്റെ അപ്പുറം ചെറുപ്പക്കാരനെ? ഇതിലൊക്കെ കുടുങ്ങുന്നത് എന്റെ ചെറുപ്പക്കാരെ നിങ്ങളാണ്. കാരണം കഴിവുണ്ട്, കുടിക്കാൻ ദഹിക്കും, വലിയ കുഴപ്പമൊന്നുമില്ല, ചോദിച്ചാ പറയാൻ കഴിയും. ഒന്നുമില്ലെങ്കിൽ അഞ്ചോം കുടിച്ചില്ലേ, ഇജൊക്കെ നേടാ നന്നായി. എന്നെങ്കിലും വയസ്സന്മാരോട് ചോദിക്കുന്നെരുതി വയസ്സനം മിണ്ടാൻ വയ്യ. കഴിയോ? കഴിയില്ല. വയസ്സായ ഒരു മനുഷ്യന് കുട്ടികളോട് സംസാരിക്കാൻ വയ്യ. കാരണം വയസ്സായവൻ പറഞ്ഞാൽ കുട്ടി ചോദിക്കും, നിങ്ങളിപ്പന്നെ എങ്ങനെയൊക്കെയായത്, നിങ്ങളിപ്പന്നെ എങ്ങനെയൊക്കെയായത്, ഞമ്മക്കറിയില്ലേ അന്ന് ഞമ്മളൊക്കെ. ആ എന്ന് വെച്ചാ പാപം ചെയ്യാത്തവൻ കല്ലുകയറ്റേന്ന് യേശു ക്രിസ്തു പറഞ്ഞ ആ നിലയിൽ എത്തി നമ്മളെ സമൂഹം നടത്തും. എന്റെ ചെറുപ്പക്കാരെ, ഇവിടെയാണ് നിങ്ങൾ തിരുത്തൽ ശക്തിയായി മാറേണ്ടത്.
ഇവിടെയാണ് നിങ്ങളുടെ പ്രതാപം ഉണരേണ്ടത്, എവിടെയാണ് നിങ്ങളുടെ കർമ്മ ദോഷം ഉണരേണ്ടത്, എവിടെയാണ് നിങ്ങളുടെ ആർജവം തെളിയിക്കേണ്ടത്. ഇത്തരം അധർമ്മത്തിനെതിരെ, ഇത്തരം അനീതികൾക്കെതിരെ, ഇത്തരം അരുതായ്മകൾക്കെതിരെ, ഇത്തരം അസാംസ്കാരിക പ്രവർത്തനങ്ങൾക്കെതിരെ, ഇത്തരം സംസ്കാര ശൂന്യമായ ജീവിതത്തിനെതിരെ തിരുത്തൽ ശക്തിയായി മാറാൻ യൗവനത്തിന്റെ തിടുക്കത്തിൽ, യൗവനത്തിന്റെ ചോരത്തിളപ്പിൽ, കഴിവിന്റെ ബലത്തിൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് കഴിയണം. കുടിച്ചിട്ട് ദഹിക്കുന്ന കാലത്ത് കുടിക്കാത്തവനാണ് വമ്പൻ. നിസ്കരിക്കാഞ്ഞാൽ ചോദ്യം ചെയ്യാത്തവർ നിലകൊള്ളുന്ന കാലത്ത് നിസ്കരിക്കുന്നവനാണ് വമ്പൻ. ആരടോ അങ്ങനെ ചെയ്യാനെന്ന് ആരും ചോദിച്ചാൽ ഞാനടോ എന്ന് പറയാൻ കഴിവുള്ള കാലത്ത് അല്ലാഹു പൊരുത്തപ്പെട്ട മാതിരി ജീവിക്കുന്നവനാണ് വമ്പൻ. അതാണ് റസൂലുള്ള പറഞ്ഞതിനർത്ഥം. ഏഴ് മനുഷ്യന്മാർക്ക് ആർഷന്റെ നേരില്ലാഹു അഷ്റിൽ നേരിട്ട് കൊടുക്കുന്ന ഈ അള്ളാഹിന്റെ റസൂല് രണ്ടാമത് എണ്ണുന്നത് ആരാന്ന് പറയാം? ഒന്ന്, ജനങ്ങൾക്ക് തനിയായി നിൽക്കുന്ന ഭരണാധികാരി. ശരിയല്ലേ? ജനങ്ങൾക്ക് തനിയായി നിൽക്കുന്ന ഭരണാധികാരിക്ക് അള്ള തനിയായി നിൽക്കും അർശന്റെ നേൽ. അർശ് എന്ന ആകാശവും ഭൂമിയും ഒക്കെ കൂട്ടിവെച്ചാൽ അതിലേറെ വലുതായ ആകാശങ്ങളെയും ഭൂമികളെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന വമ്പൻ ഗോളം. ആ ഗോളത്തെ അള്ളാഹു സൂര്യന് നേലാക്കിയിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ അള്ളാന്റെ റസൂൽ ഒന്ന് എണ്ണുന്നത് ഇമാമുല്ലഹു അദലും വമം ഫീ ഇബാദതി നസാബിത്തു ഖാലില്ലാഹി ലാ ഫീ വലാലി. ഇമാമുനായ ഫഈ റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയുടെ ഒരു ഹദീസ് അദ്ദേഹം കവിതയാക്കിയതാണിത്. ഏഴ് പേർക്ക് അല്ലാഹു തആല അർശന്റെ നേരിട്ട് കൊടുക്കുന്നതിൽ ഒന്നാമത് ഇമാമുൻ ലഹു അദിൽ, നീതിമാനായ ഭരണാധികാരി. ഉമറുൽ ഫാറൂഖിനെ പോലുള്ള ഭരണാധികാരി, ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ പോലുള്ള ഭരണാധികാരി, അത്തരം ഭരണാധികാരികൾ. രണ്ടാമത് പറയുന്നത് വശാബുൻ നസഫീ ഇബാദത്തില്ലാ, പഠിച്ചവന്റെ ഇബാദത്തിലായി തന്നെ വളർന്നു വന്ന ചെറുപ്പക്കാരൻ, യുവാവ്. 15 വയസ്സാകുമ്പോഴേ നിക്കരിച്ചു. എന്റെ ചെറുപ്പക്കാരെ ഓർത്തുനോക്കി, എന്തൊരു മഹത്തായ ഭാഗ്യ. 15 വയസ്സായത് മുതൽക്ക് ഒരു നിസ്കാരം കലാവില്ലാതെ നിസ്കരിക്കാൻ ഒരു ചെറുപ്പക്കാരന് കഴിഞ്ഞാൽ അവന് എത്ര ഉത്തമനാണ്. കലാവില്ലാതെ സമയത്ത് കൃത്യമായി 15 വയസ്സ് മുതൽക്ക് നിസ്കരിച്ചു വരുന്ന ചെറുപ്പക്കാരൻ, റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെടാത്ത ചെറുപ്പക്കാരൻ, അരുതായ്മകളിൽ വല്ലപ്പോഴും പെട്ടാൽ തന്നെ പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങി പശ്ചാത്തപിച്ച് ദുആ ചെയ്യുന്ന ചെറുപ്പക്കാരൻ, അത്തരം ഒരു നല്ല നിലയിലേക്ക് വന്ന ചെറുപ്പക്കാരന് വയസ്സായ വയസ്സന്മാരെക്കാൾ കേണ് പേണ് ബുദ്ധിമുട്ടി ഉരുണ്ട് വേച്ച് വേച്ച് നടന്ന് ഉരുണ്ട് മറിഞ്ഞ് കഷ്ടപ്പെട്ട മുസ്ലിമായ വയസ്സനേക്കാൾ അർശന്റെ നേലല്ലാഹു തആല ഇട്ടുകൊടുക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ആ അവസ്ഥയിലേക്ക് എന്റെ ചെറുപ്പക്കാർ വളരണം. അത് വളരണമെങ്കിൽ യൗവനം അള്ളാഹുവിന്റെ മഹത്തായ വരദാനമാകുന്നു എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. പടച്ചവന്റെ നിയമം.